എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ മംഗലം ഡാമിൽ തന്നെയാണ്. അവിടെ നിന്ന് ആ ഒരു എൻട്രൻസ് ഗേറ്റിൻ്റെ, അതായത് മംഗലം ഡാമിൻ്റെ എൻട്രൻസ് ഗേറ്റിനോട് ചേർന്നിട്ട് ലെഫ്റ്റ് സൈഡിലേക്കുള്ള റോഡിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 7-8 കിലോമീറ്ററിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു മറ്റൊരു ലൊക്കേഷൻ ഉണ്ടെന്ന് അറിയാൻ സാധിച്ചു. അപ്പോൾ എന്തായാലും അതും കൂടി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. പറയാതിരിക്കാൻ പറ്റത്തില്ല, പോകുന്ന വഴി അടിപൊളിയാണ്. ശരിക്കും ഒരു കോട്ടയം പാലാ സൈഡിലേക്കൊക്കെ പോയൊരു ലുക്ക് നമുക്ക് കിട്ടും. എന്താണെന്ന് വെച്ചാൽ കുറച്ച് എന്താ പറയുക, ഹൈ റേഞ്ച് ഏരിയ ആണ്. അതേപോലെ തന്നെ രണ്ട് സൈഡിലും വലിയ റബ്ബർ തോട്ടങ്ങളാണ്. സോ നമുക്കങ്ങനെ ഒരു ലുക്ക് കിട്ടും. മാത്രമല്ല എന്നെ പേഴ്സണലി എനിക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരുപാട് KL6 വണ്ടികൾ കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ നമ്മുടെ നാട്ടിലെ വണ്ടികൾ മറ്റെവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷമല്ലേ? അപ്പോൾ ആ സന്തോഷത്തിൽ മതിമറന്നിട്ടാണ് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയ ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വഴി നല്ല ക്ലിയർ ആണെങ്കിലും വീതി വളരെ കുറവാണ്. അപ്പോൾ എതിർ സൈഡിലേക്കൊരു വലിയ വണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കടന്നു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ മാക്സിമം നമ്മൾ 2-വീലറിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഇമാതിരി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഈ ലൊക്കേഷനിൽ എത്തുമ്പോൾ നമുക്ക് അവിടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഏരിയ ഒന്നും അധികം ഇല്ല. പിന്നെ ഒരു വാട്ടർഫോള് കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. സോ അതൊരു നല്ല ഹൈറ്റുള്ള പ്രദേശമാകും, അതുപോലെ തന്നെ കാടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് പോയിട്ട് തിരിച്ചു വരുന്നത് വരെ നെഞ്ചത്ത് ഇങ്ങനെ തീയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ചെറിയ വണ്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയും കംഫർട്ടബിൾ ആയിട്ട് എവിടെയെങ്കിലും ഒതുക്കി വെക്കാനായിട്ട് സാധിക്കും. വലിയ വണ്ടികളാകുമ്പം അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോണത് കടപ്പാറ വാട്ടർഫോൾസ് എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഇപ്പോൾ അധികം വെള്ളമൊന്നുമില്ല, പക്ഷേ ഉള്ള വെള്ളം നല്ല പവറിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഈ ഭാഗങ്ങളിലൊക്കെ ആദിവാസി ഊരുകളാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള കാർഷിക വിളകളും കാര്യങ്ങളൊക്കെ അവരവിടെ നട്ടുപിടിപ്പിച്ചേക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു വാട്ടർഫോളിൻ്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ വെള്ളമുള്ള സമയത്ത് ഇതുവഴി വെള്ളമൊക്കെ ഒഴുകി പോകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ പാർക്കിംഗ് കഴിഞ്ഞു, അവിടെയായിട്ടൊരു ചെറിയ എന്താ പറയുക, ഒരു ചെറിയ പുഴ ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് ആളുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങി, എന്താ ഒരുപാട് വെള്ളമൊന്നുമില്ല, ശരിക്കും ഇത് വാട്ടർഫോളിലെ വെള്ളം അല്ല കേട്ടോ. എന്നാലും അവിടെയും വെള്ളം കുറവായിരുന്നു. എന്താ ഈ കല്ലുകളൊക്കെ ഉണ്ടല്ലോ, പൗഡർ പൂശിയതുപോലെയാണ് ഇരിക്കുന്നത്. എന്താ വെച്ചാൽ അത്രയ്ക്കും വഴുക്കലാണ്, അത് മിനുസമായിരിക്കുന്നു, വെള്ളം ഒഴുകി ഒഴുകി മിനുസമായിരിക്കുകയാണ്. ഞങ്ങളുടെ ആദ്യത്തെ അണ്ടർ വാട്ടർ ഷൂട്ടാണ് കേട്ടോ. ആക്ഷൻ ക്യാമറ മേടിച്ചുണ്ടായിട്ട് അണ്ടർ വാട്ടർ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ചെയ്ത് നോക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ അതിന് വേണ്ടിയുള്ള ആക്ഷൻ ക്യാമറയുടെ സ്റ്റിക്ക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കയ്യിൽ പിടിച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അധികം അങ്ങനെ അടിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിച്ചില്ല. പിന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. വാട്ടർ പ്രൂഫാന്നൊക്കെ പറഞ്ഞാലും നമ്മൾ കാശ് മുടക്കി മേടിച്ചൊരു സാധനം വെള്ളത്തിൽ വെക്കുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ എന്തായാലും നമ്മൾ പാർക്കിംഗ് അവിടെ നിന്ന് പാർക്കിംഗ് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഒരു 10 സ്റ്റെപ്പും കൂടി മുകളിലേക്ക് കയറിയിട്ട് വേണം ഈ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ അതിന് ഫ്രണ്ടിലേക്കും റോഡുണ്ട്, അങ്ങോട്ട് ക്രോസ് ചെയ്യരുതെന്നുള്ളതിൻ്റെ ബോർഡുണ്ട്. പിന്നെ എല്ലാ സ്ഥലങ്ങളിലും നമ്മളിങ്ങനെയുള്ള ഏത് സ്ഥലങ്ങളിൽ ചെന്നാലും അവിടെ ഫോറസ്റ്റിൻ്റെ ബോർഡുണ്ടാവും, അനുവാദമില്ലാതെ കാട്ടിലേക്ക് കടക്കുന്നത് ശിക്ഷാർഹമാണെന്നുള്ള രീതിയിലുള്ള ബോർഡുകളൊക്കെ ഇവിടെയും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങി കണ്ട ആ ഒരു പുഴ തന്നെയാണിത്. ഇതിനെ ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് ആ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ നല്ല വെള്ളമുള്ള സമയത്ത് അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ നല്ല ഒഴുക്കുണ്ടാവുമല്ലോ. അപ്പോൾ ഈ പാറക്കല്ലുകളൊന്നും ഇങ്ങനെ മേലെ നമുക്ക് കാണാനായിട്ടും ചവിട്ടാനായിട്ടും പറ്റത്തില്ല. അപ്പോൾ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. ഇപ്പോൾ വെള്ളം ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഇതൊക്കെ ഇങ്ങനെ ഇരിക്കണത്. പക്ഷേ നമുക്ക് സ്മൂത്തായിട്ട് കടന്നു പോകാൻ പറ്റുന്നില്ല. എല്ലാ പാറയും നല്ല പോലെ നല്ല മിനുസമായിട്ടുണ്ട്, വെള്ളം ഒഴുകി ഒഴുകി നല്ല മിനുസത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചവിട്ടുന്നത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മുടിനാഴയ്ക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നിലത്ത് വീഴും. അത്രയ്ക്കും വഴുക്കലല്ല, ശരിക്കും മിനുസമാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അത് കഴിഞ്ഞിട്ടാ ഒരു ചെറിയ കയറ്റമാണ്, ആകെ കാട് പിടിച്ചിട്ടാണ് കിടക്കുന്നത്. പക്ഷേ ഒരു നടപ്പ് വഴിയുണ്ട്. ഇതിൽ നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു ദൂരം നടക്കാനുണ്ട്, ഒരു 10-200 മീറ്ററോളം നമുക്ക് നടക്കാനുണ്ട്. പക്ഷേ ദാ ഇവിടെ എത്തുമ്പോഴേക്കും വെള്ളച്ചാട്ടം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പറയാതിരിക്കാൻ പറ്റത്തില്ല, നമ്മളിവിടെ വരെ നടന്നതിൽ ഒരു കുറ്റബോധവും വിചാരിക്കേണ്ട, കാരണം അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു ലൊക്കേഷനിലേക്കാണ് നമ്മൾ ദാ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതാണ് കടപ്പാറ വാട്ടർഫോൾസ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, കുളിക്കാനൊക്കെ ഉള്ളൊരു. പക്ഷെ കുളിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ വന്ന് നിൽക്കുമ്പോൾ എങ്ങനെയാണ് അവിടെ കുളിക്കാൻ പറ്റുക? ഇവിടെ ഞങ്ങൾ വരുന്ന സമയത്ത് ഒരുപാട് പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഫാമിലീസ് ഉൾപ്പെടെ പലരും ആ വെള്ളത്തിനകത്തുണ്ടായിരുന്നു. പക്ഷേ ആ വെള്ളം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങാൻ തോന്നത്തില്ല കേട്ടോ, അതിങ്ങനെ ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. ആ വെള്ളം അത്ര ക്ലിയർ ആയിട്ടുള്ളൊരു വെള്ളമൊന്നുമില്ല. പക്ഷേ നമ്മളിപ്പോൾ കണ്ട ആ ഒരു നമ്മൾ ക്രോസ് ചെയ്ത് വന്ന ആ ഭാഗമുണ്ടല്ലോ, അത് നല്ല കണ്ണീര് പോലത്തെ വെള്ളമായിരുന്നു. അവിടെയും ആൾക്കാർ ഇറങ്ങുന്നുണ്ട്, പക്ഷേ അത് ഒഴുക്കുള്ളത് കൊണ്ടാവാം അത്രയ്ക്കും ക്ലീൻ ആയിട്ടാണ് കിടക്കുന്നത്. പക്ഷേ ഇവിടെ പറയാണ്ടിരിക്കാൻ പറ്റില്ല, നല്ല അഴുക്കാണ് വെള്ളം. അപ്പോൾ ഇതാ അങ്ങ് നോക്കി ഒരാളിരിക്കുന്നുണ്ടോ, അതാരായിരിക്കും എന്നിങ്ങനെ ഞാൻ ആലോചിച്ചു. അപ്പോഴാണ് ഞാൻ വരുന്ന വഴിക്ക് ഈ വാട്ടർഫോൾ ഇവിടെ ഉണ്ടെന്ന് കണ്ടുപിടിച്ചൊരു യൂട്യൂബ് ചാനലിലെ ഒരു വീഡിയോ കണ്ടിട്ടാണ്. അപ്പോൾ ഞാൻ അത് കാണുമ്പോൾ ആ വീഡിയോയിലും ഈ മനുഷ്യനെ കാണാനായിട്ടുണ്ട്. അപ്പോൾ മനസ്സിലായി ഇതിവിടുത്തെ ഒരു റെഗുലർ കസ്റ്റമർ ആണെന്നുള്ള കാര്യം മനസ്സിലായി. ചിലപ്പോൾ ഈ ലൊക്കാലിറ്റിയിൽ തന്നെയുള്ള ആളാവാം. എന്താണ് അയാളുടെ ഹിസ്റ്ററി നമുക്കറിയത്തില്ല. പുള്ളി ആ മലകളുടെ ഇടുക്കിൽ ഇരിപ്പുണ്ട്. ഒരു പൂണൂലൊക്കെ ധരിച്ചിട്ടുണ്ട്, ഒരു കാവിമുണ്ടാണ് വേഷം, മേളിലേക്ക് ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെ ഒരു കോസ്റ്റ്യൂമിൽ അവിടെ ഒരാളുണ്ട്, മുടിയൊക്കെ നീട്ടി വളർത്തി, അത്യാവശ്യമുള്ള താടിയും മീശയൊക്കെ നീട്ടി വളർത്തിയിട്ടൊരു സന്യാസി ലുക്കിലൊരു മനുഷ്യൻ. അതിൻ്റെ ഇടയ്ക്ക് ഇരുന്നിട്ട് ഈ നമ്മളിവിടെ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ പുള്ളി മുകളിൽ നിന്നിങ്ങനെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. പുള്ളി എങ്ങനെയാണ് അവിടേക്ക് എത്തിയിട്ടുണ്ടാവുക എന്നിങ്ങനെ ആലോചിച്ച്, ഇതിലേ പോയിട്ടുണ്ടാവുക അതിലേ പോയിട്ടുണ്ടാവുക എന്നൊക്കെ ഞങ്ങളിങ്ങനെ മനസ്സിലെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളി അവിടെ നിന്ന് ഇറങ്ങി വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഈ വെള്ളത്തിന് നല്ല തണുപ്പാണ്. അങ്ങ് മുകളിൽ നിന്ന് ഒഴുകി വരുന്നതും പാറയിലൂടെ ഒഴുകി വരുന്ന വെള്ളവും പിന്നെ കാട്ടിൽ നിന്ന് വരുന്ന വെള്ളം, അതുകൊണ്ടാവാം നല്ല തണുപ്പാണ് ഈ വെള്ളത്തിന്. നമുക്ക് കാല് നനയ്ക്കുമ്പോഴറിയാം. പിന്നെ ഇതിലുള്ളിൽ നിൽക്കുന്ന ആളുകൾ പറയുന്നതും നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. പിന്നെ എവിടെ ചെന്ന് കഴിഞ്ഞാലും എന്താ പറയുക, കാണാൻ ആളുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് സാഹസത്തിനും മുതിരുന്ന ആളുകളാണ് നമ്മൾ മലയാളികൾ. അതിൻ്റെ പല കാഴ്ചകളും നമുക്കിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ കാണാനായിട്ട് സാധിക്കും. ഞങ്ങളുടെ ഒപ്പം വന്ന ആളുകൾ ഞങ്ങളിവിടെ വന്നിരിക്കുന്ന സമയത്ത് ഇതാ ഈ പാറയുടെ മുകളിൽ കൂടി കയറി ആ കാട്ടിനുള്ളിലേക്ക് കയറി പോയിട്ടുണ്ട്. അവരെങ്ങടാ പോയത്, എന്തിനാ പോയത് എന്നൊന്നും നമുക്കറിയില്ല. നമ്മളെന്തായാലും അങ്ങോട്ടൊന്നും കയറുന്നില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേനും അവർ തിരിച്ചറിഞ്ഞ് വരുമായിരിക്കും, നമുക്ക് അത് കാത്തിരിക്കാം. അതായത് കുറേ അധികം ആളുകൾ ഓപ്പോസിറ്റ് സൈഡിൽ, അതായത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇരുന്ന് ഇത് ആസ്വദിക്കുന്നുണ്ട്. ആ അവരെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തും കാണിക്കാം എന്നുള്ളൊരു, കാണാൻ ആളുണ്ടല്ലോ എന്നുള്ളൊരു ഇതിൽ പലതും കാണിച്ചു കൂട്ടുന്ന പലരെയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതാ നമ്മുടെ സന്യാസി ചേട്ടൻ അവിടുന്ന് പയ്യെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പുള്ളി അവിടുന്ന് ഇറങ്ങി വരുന്നതും ഈ മല അല്ലെ ഈ പാറക്കെട്ടൊക്കെ ചാടിക്കടന്ന് വളരെ സിമ്പിളായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് എത്തി. ഭയങ്കര അത്ഭുതത്തോടെ ഞങ്ങളത് നോക്കിയിരുന്നു. കാരണം പുള്ളി റെഗുലറായിട്ട് കയറുന്ന ആളായതുകൊണ്ടാവാം പുള്ളിക്ക് അത്രയ്ക്കും ഫ്ലെക്സിബിളായിരുന്നു. ഒരു എന്താ പറയുക, ഒരു തട്ടും തടയോ അല്ലെങ്കിൽ സംശയമോ ഒന്നുമില്ലാണ്ട് പുള്ളി നമ്മൾ സ്ട്രെയിറ്റ് റോഡിൽ കൂടെ നടക്കുന്ന അതേ ലാഘവത്തോടു കൂടി തന്നെയാണ് പുള്ളി ആ പാറക്കെട്ടിനകത്ത് നിന്ന് ഇറങ്ങി വന്ന് അത് കണ്ടില്ലേ. പുള്ളിക്ക് നടക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയാൻ മേലെ അവിടെ രണ്ട് കവുങ്ങിൻ്റെ തടിയൊക്കെ ഇട്ടിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് പുള്ളി ഇതാ ഇപ്പുറത്തേക്ക് എത്തി. ഇവര് വഴിയ പരിചയക്കാരാന്നാ തോന്നുന്നത്. കണ്ട ഉടനെ രണ്ടുപേരും പരിചയം പുതുക്കിയിട്ടുണ്ട്. ഇതാ ആ വരുന്ന ചേട്ടനാണ് ഞങ്ങളുടെ ഒപ്പം. ഞങ്ങൾ ഒന്നിച്ചാണ് വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന ഒരേ സമയത്ത് വന്നവരാണ്. അവര് കാട്ടിൽ പോയി ഇതാ തിരിച്ചു വന്നു. ആ ചേട്ടൻ എന്താ കാണിക്കണമെന്ന് നോക്കട്ടെ. നമുക്ക് ഇവിടെ ഇരുന്ന് കണ്ടിട്ട് തന്നെ അതിൻ്റെ ഒരു ഭീകരത നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അത്രയ്ക്കും ഹൈറ്റിലാണ്. ഒന്ന് കാല് വഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് മുഴുവൻ സമാധാനവും പോയിട്ടുണ്ടാവുക. പുള്ളി അതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഇരിക്കുകയാണ്. ആ വെള്ളച്ചാട്ടം വീഴുന്നതിൻ്റെ ആ ഗ്യാപ്പിൽ കയറി ഇരിക്കുകയാണ്. അല്ല നമുക്ക് ആരെയും ഒന്നിനെയും അവനവൻ്റെ സേഫ്റ്റി അവനവൻ ശ്രദ്ധിക്കുക. അല്ലാതെ ഇപ്പോൾ അവർ നോക്കുന്നുണ്ടെങ്കിൽ അവർ എന്നിട്ട് ഇവിടെ നിന്ന് കാണുന്നില്ല എന്ന് കണ്ടുകഴിഞ്ഞാൽ പുള്ളി കൈ കൊട്ടിയിട്ടും കൂവിയിട്ടൊക്കെയാണ് ആൾക്കാരുടെ ശ്രദ്ധ അങ്ങോട്ട് എത്തിക്കുന്നത്. പുള്ളിയുടെ ഒപ്പമുള്ള ആൾക്കാരാണത്. അവരും അവരെയും വിളിച്ച് കയറ്റുന്നുണ്ട് അങ്ങോട്ട്. ഒരുപാട് കാഴ്ചകൾ ഞങ്ങൾ പിന്നെ വിചാരിച്ചു അധികം നേരം ഇവിടെ നിൽക്കണ്ട, പലതും കാണേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വേഗം തന്നെ തിരിച്ചു പോയിരുന്നു. അധികം നേരമൊന്നും അവിടെ നിന്നില്ല. പിന്നെ നമുക്ക് തൃശ്ശൂർ വരെ എത്തണമല്ലോ, അതുകൊണ്ട് അധികം നേരം അവിടെ നിന്ന് വേസ്റ്റ് ചെയ്ത് കളഞ്ഞില്ല. പിന്നെ എന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. ആ വെള്ളത്തിനകത്ത് ഇറങ്ങി നിൽക്കുന്ന ആളുകൾ കയറിയിട്ട് അടുത്ത ഇറങ്ങാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന വേറെ കുറേ ആൾക്കാരുണ്ട്. പക്ഷേ വെള്ളത്തിനുള്ളിലുള്ളവർ ഞങ്ങൾ ഇപ്പോഴെങ്കിലും കയറത്തില്ല എന്നുള്ളൊരു രീതിയിലാണ്. തണുത്തിട്ട് വിറയ്ക്കുകയാണ് നിങ്ങൾ, എന്നിട്ടും ഞങ്ങൾ കരയ്ക്ക് കയറില്ല എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്. അതിന് വെള്ളത്തിനകത്ത് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ. പുതിയ ഗ്യാങ് ഇറങ്ങാനായിട്ട് തയ്യാറായിട്ട് കോസ്റ്റ്യൂമൊക്കെ ധരിച്ചിട്ട് നിൽക്കുന്നു. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ കാണും. ചിലത് നമുക്ക് എന്താ പറയുക ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും, ചിലത്
നല്ല അടി കിട്ടാത്ത കുഴപ്പമാണെന്ന് തോന്നും, ചിലത് നമുക്ക് ചിരി വരുത്തും. അങ്ങനെ പലതരത്തിലുള്ള എക്സ്പീരിയൻസും നമ്മുടെ ഓരോ യാത്രകളും നമുക്ക് കാണാനായിട്ട് പറ്റും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് എത്രയും വേഗം തന്നെ വരുന്നതായിരിക്കും. നിങ്ങളുടെ അറിവിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ലൊക്കേഷൻസ് ഉണ്ടെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ വേറെന്താ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എല്ലാവരും പുതിയ വർഷമായിട്ട് അടിപൊളിയായിട്ട് സേഫായിട്ട് ഹാപ്പിയായിട്ട് ഇരിക്കുക. സീ യു നെക്സ്റ്റ് ടൈം.